ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ബാർബിക്ക് നാഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. ബാർബിക്ക് നാഷിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ടതില്ല എന്ന് തോന്നുന്നു. ഒരുവിധം എല്ലാവർക്കും അറിയാലേ. അതുപോലെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ടേബിളിൽ തന്നെ ലൈവായിട്ട് BBQ സെക്ഷൻ ഉണ്ടാവും. അത് പറയുന്നത് എന്താണ് അൺലിമിറ്റഡ് ആണ്. ഇപ്പം മീറ്റ്സ്, വെജിറ്റബിൾസ് ആൻഡ് പ്രോൺസ് എല്ലാവരും ഒരു പ്രോൺസാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ അവിടെ തന്നെ നമ്മുടെ ടേബിളിൽ തന്നെ ഒരു ഗിവ് അപ്പ് ഫ്ലാഗ് ഉണ്ട്. അത് അപ്പ് ചെയ്യുന്നത് വരെ അവരിങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ അവർ ബൊഫേ സ്പ്രെഡും അടിപൊളിയായിട്ട് കുറേ തരം ഐറ്റംസ് ഉണ്ട്. പിന്നെ ലൈവായിട്ട് കബാബ്സ് ഉണ്ട്, ഫിഷ് ഗ്രിൽ ഉണ്ടായിരുന്നു, പിന്നെ കുറേ ചാട്ട് ഉണ്ടായിരുന്നു, പിന്നെ ലൈവ് സ്വീറ്റ്സ്, പിന്നെ നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സ് പറയുന്നത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു കുൽഫി സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുൽഫി ഫലൂദയൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ വീക്ക് ഡേയ്സിൽ നല്ല റേറ്റ് കുറവാട്ടോ. അപ്പോൾ റേറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ നല്ലൊരു ബൊഫേ സ്പ്രെഡ് നോക്കുകയാണെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ പ്ലേസ് ആണ് കേട്ടോ.